ആരോപണ പ്രത്യാരോപണങ്ങളുമായി നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചൂട് അതിന്റെ പാരമ്യത്തിലാണ്. ഇതിനിടയിൽ ഒരു സൗഹൃദ കൂടിക്കാഴ്ച നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും കോൺഗ്രസ് നേതാവ് എം ഹസനും ഞങ്ങൾ തമ്മിൽ കണ്ടതിൽ രഹസ്യധാരണയുണ്ടെന്ന് പറയരുതെന്ന് മാധ്യമങ്ങളോട് ഹസന്റെ തമാശ പറഞ്ഞാലും ഒന്നുമില്ലെന്ന് ചിരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി. പോരിനിടയിലെ സൗഹൃദ നിമിഷങ്ങൾ കാണാം. മുഖ്യമന്ത്രി വരുന്നു പറഞ്ഞു. ഞാൻ വിചാരിച്ചു മുഖ്യമന്ത്രിയെ സ്വീകരിച്ചിട്ട് പോവാം. ആയിക്കോട്ടെ, ഞങ്ങളാരും മുഖ്യമന്ത്രിയെ സ്വീകരിച്ചില്ല. അതിന് നാളാരും പറയും. ഇവിടത്തേക്കാ പോകുന്നു. ഉപയോഗങ്ങളാണ് ഭയങ്കര വില. മുഖ്യമന്ത്രി 3-4 ദിവസം ഇന്നത്തെ പരിപാടി കഴിക്കും. നിങ്ങളിതെടുത്ത് അബ്ദർദാരുണ്ടെന്നൊന്നും ഞങ്ങൾ പറയില്ല. BJP ഒക്കെ പറഞ്ഞാലും ഞങ്ങൾക്കൊന്നുമില്ല. ശരി ശരി, ഞാൻ പറയട്ടെ.